ഹലോ ഫ്രണ്ട്സ്, വെങ്കീസ് പവർ ഇന്നോവേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരൂര് മുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഇൻസ്റ്റാളേഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം നമ്മളിവിടെ ഈ സൈറ്റിൽ കൊടുക്കുന്നത് ഹൈക്കോൺ കമ്പനിയുടെ പ്രീമിയം മോഡലായ ഹെക്സ എന്ന് പറഞ്ഞ മോഡൽ വാട്ടർ ഹീറ്ററാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ബെഡ് ടൈപ്പ് വാട്ടർ ഹീറ്ററാണ് നമ്മളിവിടെ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ മെയിൻ ടാങ്ക് ആണ് ആ കാണുന്നത്. മെയിൻ ടാങ്ക് നമുക്ക് ഹൈറ്റ് കുറവാണ്. അപ്പം നോർമൽ വാട്ടർ ഹീറ്റർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 3.5 അടി ഹൈറ്റ് വരും. അപ്പോൾ അത് നമുക്ക് വെക്കുമ്പോൾ ടാങ്ക് വീണ്ടും ഉയർത്തണം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി ബെഡ് ടൈപ്പ് വാട്ടർ ഹീറ്റർ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ മോഡല്. പ്രീമിയം മോഡലാണ്. പ്രീമിയം മോഡൽ ഹെക്സ എന്ന് പറയും. അപ്പോൾ ഇതിൽ വരുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നർ ടാങ്ക് സ്റ്റെയിൻലെസ് സ്റ്റീലും ഔട്ടർ ടാങ്കും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. 304 ഫുഡ് ഗ്രേഡ് ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇന്നർ ടാങ്ക് വരുന്നത് വെൽഡ്ലെസ് ടാങ്കാണ് വരുന്നത്. അതാണ് നമ്മുടെ ഹൈക്കോണിന്റെ ഒരു പ്രത്യേകത. ഇതിൽ 5 വർഷമാണ് കമ്പനി വാറണ്ടി കൊടുക്കുന്നത് പ്രൊഡക്റ്റിന്. സ്ട്രക്ചേഴ്സ് ഒക്കെ വരുന്നത് അലുമിനിയാണ്, നോ കൊറോഷൻ അലുമിനിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ മോഡൽ വരുന്നത്. ഇത് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ 4 ബാത്റൂമും ഒരു കിച്ചണും നമുക്ക് കണക്ഷൻ കൊടുക്കാം. പിന്നെ അതിൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ, 4ൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ 200 ലിറ്ററിലേക്ക് പോകാവും നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ബൈ.